എല്ലാവർക്കും DXന്റെ സീറ്റോപാൻ സിറപ്പ് എന്ന പ്രോഡക്റ്റ് ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം. നമുക്കറിയാം DXN ഇന്ന് ഒരുപാട് പ്രോഡക്റ്റുകൾ, ഏകദേശം 80-ലധികം പ്രോഡക്റ്റുകൾ ഇന്ന് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഒത്തിരി പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്യാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ ഫാക്ടറിയിൽ, അല്ലെ തെലങ്കാന സിദ്ദിപ്പേട്ട് ഫാക്ടറിയിലും പോണ്ടിച്ചേരി ഫാക്ടറിയിലും ഒക്കെ ആയിട്ട് DXN ഇന്ത്യയിൽ തന്നെ നിരവധി പ്രോഡക്റ്റുകൾ ഒരുങ്ങിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത ഒരു പ്രോഡക്റ്റാണ് സീറ്റോപാൻ സിറപ്പ് എന്ന വളരെ മനോഹരമായ ഒരു പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റിന്റെ പ്രത്യേകത വളരെ വിലക്കുറവുമാണ്. ഏതൊരു കുടുംബത്തിലും, ഏതൊരു വീട്ടിലും, ഏതൊരു വ്യക്തിക്കും ഈ ഒരു കാലാവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്ത് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു പ്രൊഡക്റ്റും കൂടിയാണ് നമ്മുടെ സീറ്റോപാൻ സിറപ്പ് എന്ന് പറയുന്ന ഈ മനോഹരമായ പ്രൊഡക്റ്റ്. ഇതിന്റെ പ്രത്യേകത നേച്ചേഴ്സ് സൂത്ത് ഫോർ കഫ് ആൻഡ് ത്രോട്ട്, അല്ലെ, നമ്മുടെ പ്രകൃതിയുടെ ഒരു ആശ്വാസമാണ്. പ്രകൃതി നമുക്ക് തരുന്ന ഒരു ആശ്വാസമാണ് ഈ എന്തിനു വേണ്ടി, നമ്മുടെ തൊണ്ട അല്ലെങ്കിൽ നമ്മുടെ ത്രോട്ടിനും അതുപോലെ നമുക്കുണ്ടാകുന്ന കഫം അല്ലെങ്കിൽ ചുമയ്ക്കും ഒക്കെ വേണ്ടി പ്രകൃതി നൽകിയ ഒരു ആശ്വാസമാണ് നമ്മുടെ സീറ്റോപാൻ എന്ന ഈ മനോഹരമായ പ്രൊഡക്റ്റ്. ഇപ്പൊ പ്രകൃതിയുടെ ഒരു വരദാനം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഏതൊരു കുടുംബത്തിലും അത്യാവശ്യമായ ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ സീറ്റോപാൻ. അപ്പൊ അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. സീറ്റോപാന്റെ പ്രത്യേകത ഒരു 9ഓളം ഹെർബുകൾ ചേർന്നിട്ടുള്ള ഒരു മനോഹരമായ കുഞ്ഞൻ പ്രൊഡക്റ്റ് ആണ്. അതിൽ ത്രിക്കട്ടു എന്ന് പറയുന്ന 3 ഹെർബുകൾ ചേർന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് നമുക്ക് വഴിയെ അറിയാം. രണ്ടാമത് തുളസി, മൂന്നാമത് ഹരിദ്ര, നമ്മുടെ മഞ്ഞൾ, നാലാമത് ഹണി. ഈ 4 ഹെർബുകളെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഈ 4 ശരിക്കും ഇതിൽ 7 ഹെർബുകൾ ഉണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ഓടിച്ചു നോക്കാം. അതിൽ ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞു ത്രിക്കട്ടു എന്ന് പറയുന്ന പ്രോഡക്റ്റ്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അവസാനം ചോദിക്കാം. അപ്പോ ത്രിക്കട്ടു എന്ന് പറയുന്ന ഈ ഒരു ഹെർബുകളുടെ ഒരു കൂട്ടം അത് ഏതൊക്കെയാണ്? ഒന്ന് പിപ്പലി എന്ന് പറയുന്ന ലോങ് പെപ്പർ എന്ന് പറയപ്പെടുന്ന, നിങ്ങൾ ചിത്രത്തിൽ കാണാൻ കഴിയും, ലോങ് പെപ്പർ എന്ന് പറയപ്പെടുന്ന പിപ്പലി എന്ന ഒരു ഹെർബാണ്. രണ്ടാമത് അദ്രക്, നമ്മുടെ ഈ സംസ്കൃതത്തിലും ഹിന്ദിയിലൊക്കെ പറയുന്നത് അദ്രക് എന്നാണ്. ജിഞ്ചർ, അല്ലെ, ഇഞ്ചി ചേർന്നിട്ടുണ്ട്. മൂന്നാമത് കാലി മിർച്ചി അല്ലെങ്കിൽ ബ്ലാക്ക് പെപ്പർ എന്ന് പറയുന്ന നമ്മുടെ കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഇതാണ് ഈ 3 എന്താ പറയാ ഹെർബുകൾ ചേർന്ന ഒരു ചേരുവയ്ക്കാണ് ത്രിക്കട്ടു എന്ന് പറയുന്നത്. ഈ ത്രിക്കട്ടു എന്ന ഒരു ചേരുവ ഏതിൽ ചേർത്തിട്ടുണ്ട്? നമ്മുടെ സീറ്റോപാൻ ഹെർബ് കഫ് സിറപ്പിൽ ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു പിപ്പലി അല്ലെങ്കിൽ ലോങ് പെപ്പറിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്, ഈ പിപ്പലിയുടെ പ്രത്യേകത നീണ്ടിരിക്കുന്ന ഒരു കുരുമുളകിന്റെ ആ ഒരു നീണ്ടു ഇരിക്കുന്ന ഒരു ഭാഗമാണ്. അത് ഇതിന്റെ പ്രത്യേകത പ്രമേഹം അല്ലെങ്കിൽ പിപ്പലിയിൽ ഹൈപ്പോഗ്ലൈസമിക് എന്ന് പറയുന്ന സ്വഭാവം ഉള്ളത് കൊണ്ട് ശരീരത്തിലെ നമ്മുടെ ഗ്ലൂക്കോസിന്റെ അളവ് അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഏറ്റവും നന്നായിട്ട് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ചേരുവയാണ് ഈ പിപ്പലി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന അണുബാധകൾ, ബാക്ടീരിയൽ, ഫംഗൽ, വൈറൽ അറ്റാക്കിനെ പ്രതിരോധിക്കാനുള്ള കവചമായിട്ട് നമ്മുടെ ശരീരത്തിനെ എന്ത് ചെയ്യുന്നു, പ്രൊട്ടക്ട് ചെയ്യുന്നു ഈ പിപ്പലി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ലോങ് പെപ്പർ എന്ന് പറയുന്ന സാധനം. അതുപോലെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു വസ്തുവാണ്. ശ്വസന സംബന്ധമായ തകരാറുകൾ പരിഹരിക്കുന്നതാണ്. ഏറ്റവും അവസാനത്തെ പോയിന്റ് ആണ് നമ്മുടെ ഇപ്പോഴത്തെ വിഷയം, അല്ലെ, കഫ് സിറപ്പ് എന്ന് പറയുന്നത് ശ്വസന സംബന്ധമായ അല്ലെങ്കിൽ വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പൊ അവിടെ ശ്വസന സംബന്ധമായ തകരാറുകൾ എന്ത് ചെയ്യുന്നു, ഇത് പരിഹരിക്കുന്നു. അപ്പം ഒരു ബ്രീത്തിങ് കമ്പാനിയൻ ആയിട്ട് നമുക്ക് ഈ പിപ്പലിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ അത്രയും ഒരു കുഞ്ഞൻ വസ്തുവിൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞൻ ഹെർബില് ഇത്രയും അധികം, ഇതല്ല, ഒരുപാട് ഗുണങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 5ഓളം ഗുണങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ ചേർത്തിട്ടുള്ളൂ. ഇനി രണ്ടാമത് ചേരുവ എന്ന് പറയുന്നത് ജിഞ്ചറാണ്. ത്രിക്കട്ടൂല് രണ്ടാമത്തെ ചേരുവ എന്ന് പറയുന്നത് ജിഞ്ചറാണ്.
നമുക്കറിയാം ഇഞ്ചിയുടെ ഗുണങ്ങളല്ലേ ഒരുപാടുണ്ട്. പിന്നെ ചുമ, ഓക്കാനം, ഛർദി, വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ എന്ത് ചെയ്യുന്നു കൈകാര്യം ചെയ്യാൻ നമ്മുടെ പിന്നെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പിന്നെ ഉപയോഗിക്കാറുണ്ട്. ഇഞ്ചിയുടെ ഉപയോഗം നമുക്കെല്ലാം അല്ലെ, നമ്മൾ ഇപ്പൊ ഏത് കറികളിലും ഇഞ്ചി നമ്മൾ ചേർക്കാറുണ്ട്. നമ്മുടെ അസിഡിറ്റി പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഒക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇഞ്ചി ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇഞ്ചിയുടെ ഗുണങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് പറയേണ്ടതിന്റെ ആവശ്യകത ഇല്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമത് ഹെർബ് എന്ന് പറയുന്നത് കുരുമുളക് എന്ന് പറയുന്ന സാധനം അല്ലെ, ബ്ലാക്ക് പെപ്പർ, കാലി മിർച്ച് എന്ന് പറയുന്ന ബ്ലാക്ക് പെപ്പർ. ഈ കുരുമുളകിന്റെ പ്രത്യേകത എന്താ, നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന വിഷ വസ്തുക്കൾ അല്ലെ, ടോക്സിൻ ടോക്സിൻസ് നമ്മുടെ ശരീരത്തിൽ ഉള്ളിലേക്ക് പോകുന്ന ടോക്സിൻസുകളെ ഡീടോക്സിഫൈ ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ഈ കുരുമുളകിനുണ്ട്. അതുപോലെ ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ അധികരിക്കുന്നതിന് തടയാൻ നമ്മുടെ പിന്നെ ബ്ലാക്ക് പെപ്പറിന് എന്ത് ചെയ്യുന്നുണ്ട്, കഴിവുണ്ട്. അത് നമ്മളെ ശരീരത്തിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ കുടല്, വയറ് പോലുള്ള ഭാഗങ്ങൾ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. അപ്പൊ അണുവിമുക്തമാക്കുക എന്ന് പറയുമ്പം കുടലും വയറും ഒക്കെ ശുദ്ധീകരിക്കാൻ, ഡീടോക്സിഫൈ ചെയ്യാൻ ഏത് സഹായിക്കുന്നുണ്ട്, കുരുമുളക് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഹൃദയമിടിപ്പ്, ഉയർന്ന രക്തസമ്മർദ്ദം പോലുള്ള കാര്യങ്ങൾ പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യാം, പിന്നെ ഇത്തരത്തിലുള്ള ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും അമിതമാകുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്യുന്നു, ഇതിലെ പൊട്ടാസ്യം സഹായിക്കുന്നു. പിന്നെ ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ, കൂടുതൽ ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ ബ്ലാക്ക് പെപ്പർ സഹായിക്കുന്നു. വൈറ്റമിൻ ബി ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മലബന്ധം അല്ലെ, പിന്നെ എന്താ പറയാ, കോൺസ്റ്റിപ്പേഷൻ. അപ്പൊ ഈ മലബന്ധം തടയാനും ഏത് സഹായിക്കുന്നു, നമ്മുടെ കുരുമുളക് സഹായിക്കുന്നു. അപ്പൊ ഇത്രയും ഗുണഗണങ്ങളുള്ള 3 ഹെർബുകളുടെ ചേരുവയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച തൃക്കട്ടു എന്ന ഒരു ചേരുവ. അപ്പൊ ഈ ഒരു തൃക്കട്ടുവിന്റെ സാന്നിധ്യം എവിടെയുണ്ട്, നമ്മുടെ സിറ്റോപാൻ കഫ് സിറപ്പിൽ അല്ലെങ്കിൽ ഹെർബൽ കഫ് റെമഡിയിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി നാലാമത് അല്ലെങ്കിൽ മറ്റൊരു ഹെർബാണ് ഹരിദ്ര, മഞ്ഞൾ എന്ന് പറയുന്നത് അല്ലെ. ഹരിദ്രയില് മഞ്ഞൾ നമുക്ക് ഒരുപാട് ഗുണമുണ്ടല്ലേ. നമ്മൾ പറയാറുണ്ട്, ഏതിപ്പം ഇറച്ചിയായാലും മീനായാലും അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്ന സാധനങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, മഞ്ഞൾ ഇട്ടിട്ട് കഴുകാറുണ്ട് അല്ലെ. അതുപോലെ പിന്നെ വാസന അധികം സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനൊക്കെ നമ്മൾ മഞ്ഞളിട്ട വെള്ളത്തിലിട്ട് നമ്മൾ മീനൊക്കെ നന്നായിട്ട് കഴുകാറുണ്ട്. അപ്പൊ അത്തരത്തില് ഒരു പിന്നെ ഒരു റെമഡിയാണ് അല്ലെങ്കിൽ ഒരു ഹെർബാണ് നമ്മുടെ മഞ്ഞൾ. ഇത് ശരീരത്തിലെ ടോക്സിനുകളെ ഇല്ലാതാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യും അല്ലെ. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ടോക്സിൻസ്, പുറമേ നിന്നും വരാം അകത്തുനിന്നും ഉണ്ടാകാവുന്ന ടോക്സിൻസുകളെ പിന്നെ എന്ത് ചെയ്യാൻ, കുറയ്ക്കാനോ അത് പൂർണ്ണമായും ഇല്ലാതാക്കാനോ എന്ത് ചെയ്യുന്നു, സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ ചർമ്മം ആരോഗ്യമുള്ളതാക്കാൻ എന്ത് ചെയ്യുന്നു, സഹായിക്കുന്നു. അതുപോലെ ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു അല്ലെ. നമ്മൾ പിന്നെ ഈ മഞ്ഞൾ എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഈ എന്ത് ചെയ്യാറുണ്ട്, മഞ്ഞൾ വിഭാഗത്തിൽ പെടുന്ന ഒരു സാധനമാണ്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഈ പിന്നെ നമ്മളെ ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനൊക്കെ സഹായിക്കാറുണ്ട്. അതുപോലെ സാധാരണ മഞ്ഞളും എന്ത് ചെയ്യാറുണ്ട്, ഇപ്പൊ നിലവിൽ ഇപ്പൊ ഈ അടുത്തൊരു കാലഘട്ടം നമ്മൾ കാണുന്നതാണ് അല്ലെ, സോപ്പിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്, മഞ്ഞൾ, ടെർമറിക് സോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പരസ്യത്തിലൊക്കെ കാണാറുണ്ട്. അപ്പൊ അത്തരത്തില് ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും ചർമ്മത്തിലുണ്ടാകുന്ന അലർജി, ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ മാറാനും അണുബാധ മാറാനും ചർമ്മ രോഗങ്ങൾ തടയാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്, നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെയോ മുറിവ് ഉണക്കാൻ ഇത് എന്ത് ചെയ്യുന്നു, സഹായിക്കുന്നു അല്ലെ. നമുക്ക് പെട്ടെന്നൊരു കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് മുറിവുണ്ടാകുമ്പോൾ പെട്ടെന്ന് മഞ്ഞൾ എന്ത് ചെയ്യാറുണ്ട്, അവിടെ പുരട്ടാറ്, മഞ്ഞളിന്റെ പൊടിയോ എന്തെങ്കിലും അവിടെ അരച്ച് തേക്കാറുണ്ട്. അപ്പൊ അത്തരത്തില് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വസ്തുവാണ് അല്ലെങ്കിൽ ഒരു ഹെർബാണ് നമ്മുടെ മഞ്ഞൾ എന്ന് പറയുന്നത്. ഈ മഞ്ഞൾ എവിടെയുണ്ട്, നമ്മുടെ സിറ്റോപാൻ കഫ് സിറപ്പിൽ, ഹെർബൽ കഫ് റെമഡിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി മറ്റൊരു ഹെർബാണ് തുളസി എന്ന് പറയുന്നത്. തുളസിയുടെ ഉപയോഗം നമുക്കറിയാമല്ലേ, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. തുളസിയെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ 18ഓളം തുളസി, വിവിധ തരത്തിലുള്ള 18 തരം തുളസികൾ ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ കൃഷ്ണ തുളസി അങ്ങനെ തുടങ്ങി, എനിക്കെല്ലാം അറിയില്ല. എന്തായാലും ഒരുപാട് തുളസികൾ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത്തരത്തില് ഒരു തുളസിയാണ് നമ്മുടെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെമഡികളിൽ ഒന്ന് അല്ലെങ്കിൽ ചേരുവകളിൽ ഒന്ന്. ഇത് തുളസിയുടെ പ്രത്യേകത എന്താ, നമ്മുടെ പിന്നെ BP അല്ലെ, രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഉത്കണ്ഠ പോലുള്ള സംഭവങ്ങൾക്ക് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ ശരീരത്തെ ഉത്തേജിപ്പിക്കാൻ, ശരീരത്തിനെ
പിന്നെ നമുക്ക് ശരീരത്തിൽ ഉന്മേഷവും ഊർജ്ജസ്വലതയും ഒക്കെ ഉണ്ടാക്കാൻ നമ്മുടെ തുളസി നമുക്ക് സഹായിക്കും. അതുപോലെ രക്തത്തില് ഷുഗർ, പഞ്ചസാര കുറയ്ക്കാൻ സഹായിക്കുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ വീക്കം, സന്ധിവേദന പോലുള്ളവ ലഘൂകരിക്കാൻ, കുറയ്ക്കാൻ സഹായിക്കുന്നു. നമ്മുടെ വയറ് സുരക്ഷിതമാക്കുന്നു. പിന്നെ മുറിവുകൾ, അണുബാധകൾ പോലുള്ള കാര്യങ്ങൾക്കെതിരായിട്ട് സംരക്ഷണ കവചമായിട്ട് ഉപയോഗിക്കാൻ സഹായിക്കുന്നു. അതുപോലെ വൃക്കയിൽ ഉണ്ടാകുന്ന കല്ലുകൾ അല്ലെ, അതിനെ അലിയിച്ചു കളയാൻ സഹായിക്കുന്നു. അപ്പൊ തുളസി ചേർത്ത വെള്ളമൊക്കെ നമുക്ക് കുടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നമൊക്കെ മാറാൻ കഴിയും. അപ്പൊ അത്രയും ബെനിഫിറ്റ് ഉള്ള ഇതല്ല, ഇനിയും ഒരുപാട് ബെനിഫിറ്റുകൾ ഇതിനെ കുറിച്ചുണ്ട്. അപ്പോൾ ഈ ഇത്രയും ബെനിഫിറ്റുകളുള്ള ഒരു ചേരുവ കൂടി ഏതിൽ ചേർന്നിട്ടുണ്ട്? നമ്മുടെ സിറ്റോപാൻ കഫ് സിറപ്പിൽ ചേർന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാന ചേരുവയാണ് ഹണി അല്ലെ, തേൻ, ശുദ്ധമായ തേൻ. നമുക്കറിയാം നമ്മുടെ DXN ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും അവസാനമായിട്ട് ഇറക്കിയ മറ്റ് പ്രോഡക്റ്റുകളിൽ 2 പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു അല്ലെ, നമ്മുടെ തുളസി ഹണിയും അതുപോലെ പിന്നെ മൾട്ടിഫ്ലോറ ഹണിയും. അപ്പോൾ ഈ മൾട്ടിഫ്ലോറ ഹണിയാണ് അല്ലെങ്കിൽ ഒരു ശുദ്ധമായ തേനാണ് നമ്മുടെ സിറ്റോപാനിൽ ചേർത്തിട്ടുള്ളത് അല്ലെ. അപ്പൊ അത് ഇപ്പൊ ഈ തേൻ ചേർത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് കൊടുക്കാൻ സാധിക്കും. കാരണം തേനിന്റെ ടേസ്റ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് എന്ത് ചെയ്യും, അവർ വൈമനസ് എന്ന് കാണിക്കാതെ ഈ പ്രോഡക്റ്റ് അവരെന്ത് ചെയ്യും, വളരെ ഈസി ആയിട്ട് അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഈ തേനിന്റെ പ്രത്യേകത രക്തസമ്മർദ്ദം മാനേജ് ചെയ്യുന്നു, കൊളസ്ട്രോൾ മാനേജ്മെന്റ്, അതുപോലെ ചുമ, നമ്മുടെ അല്ലെ ശക്തമായ ചുമയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ശകലം തേൻ നമുക്ക് കുടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ചുമയുടെ ആ ഒരു കാഠിന്യം കുറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പൊ അതുപോലെ പോളിഫെനോൾ ഉള്ളത് കൊണ്ട് നമ്മുടെ ദഹനത്തെ, ദഹനം എന്ത് ചെയ്യുന്നു, പ്രോത്സാഹിപ്പിക്കുന്നത്. ശരിയായ രീതിയിലുള്ള, നമുക്കറിയാം വയറ് നന്നായാൽ ഉടൽ നന്നായി അല്ലെ, വയറ് കേടായാൽ ഉടൽ കേടായി നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ വയറിനെ ദഹനത്തെ സഹായിക്കാൻ, ദഹനം ശരിയായ രീതിയിൽ നടക്കാൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ തേൻ വളരെ ഹെൽപ്ഫുൾ ആണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകൾ എന്ത് ചെയ്യുന്നു, ചെറുക്കുന്നത്. കാരണം ഇതിനകത്ത് ധാരാളം ആന്റി ഓക്സിഡന്റ് ഉള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളെ എന്ത് ചെയ്യാൻ, പിന്നെ ചെറുക്കാൻ. കാരണം ഈ ഫ്രീ റാഡിക്കലുകൾ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ എന്ത് ചെയ്യും, നശിപ്പിച്ചു കളയും. അപ്പൊ അത്തരത്തില് നശിപ്പിച്ചു കളയുന്ന നമ്മുടെ കോശങ്ങളുടെ നാശകാരികളായ ഫ്രീ റാഡിക്കലുകളുടെ ആധിക്യത്തെ ചെറുക്കാൻ ഏത് സഹായിക്കുന്നു? നമ്മുടെ ഹണിയിലെ ആന്റി ഓക്സിഡന്റിന്റെ അവൈലബിലിറ്റി സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും ഗുണങ്ങൾ ഏതിനുമുണ്ട്? നമ്മുടെ ഹണിക്കും ഉണ്ടെന്നാണ്. അപ്പൊ ഈ ഹണി എവിടെ ചേർത്തിട്ടുണ്ട്? നമ്മുടെ സിറ്റോപാൻ കഫ് സിറപ്പിൽ ചേർത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി മറ്റു 3 പ്രധാന ചേരുവകൾ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു? 7 അല്ലെ പറഞ്ഞു, 6 പറഞ്ഞു. ഇനി 7ാമത് സീതോപലാദി എന്ന് പറയുന്ന ചേരുവ, അതിലും 3 ചേരുവകളുണ്ട്. പിന്നെ പുതിന, മറ്റൊന്ന് വാസ. ഇങ്ങനെ 3, വാസ എന്ന് പറയുന്നത് മലബാർ നെട്ട് എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത സ്ലൈഡുകളിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിലെ ഒന്നാമത് സീതോപലാദി എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ 3 തരത്തിലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ചേരുവകൾ ചേർന്ന ഒരു സംഭവമാണ്. അതായത് പിന്നെ നമ്മുടെ പിന്നെ ഏലക്ക, അതുപോലെ ഷുഗർ, പിന്നെ ഒരു പട്ട, ഇങ്ങനെ 3 ചേരുവകൾ ചേർന്ന ഒരു ചേരുവയാണ് നമ്മുടെ സീതോപലാദി. അപ്പൊ ഈ സീതോപലാദിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് പനി, ജലദോഷം, നെഞ്ചിലുണ്ടാകുന്ന തിരക്ക് എന്ന് പറയുമ്പോൾ നെഞ്ചിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകള്, ന്യൂമോണിയ പോലുള്ള പ്രശ്നം അല്ലെ, ചുമയൊക്കെ കൂടിയിട്ട് ന്യൂമോണിയ ആയിട്ട് മാറുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നമുള്ള ആളുകള്, ക്ഷയം പോലുള്ള പ്രശ്നം, അതുപോലെ മറ്റ് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിനൊക്കെ എന്ത് ചെയ്യാം, പനി പോലുള്ള പ്രശ്നം, ഇതിനൊക്കെ സീതോപലാദി എന്ത് ചെയ്യാം, നമുക്ക് വളരെ ആരോഗ്യകരമായിട്ട് ഉപയോഗിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും ഗുണങ്ങളുള്ള സീതോപലാദി എവിടെ ചേർത്തിട്ടുണ്ട്? നമ്മുടെ പിന്നെ കഫ് സിറപ്പിൽ, നമ്മുടെ സിറ്റോപാൻ കഫ് സിറപ്പിൽ ചേർന്നിട്ടുണ്ട്. പിന്നെ പുതിനയുടെ സാന്നിധ്യം നമുക്ക് ഇതിൽ കാണാൻ പറ്റും. പുതിനയുടെ പ്രത്യേകത എന്താ? പുതിനയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്താ? ദഹനം അല്ലെ, ദഹനക്കേട് എന്ത് ചെയ്യുന്നു, ഒഴിവാക്കുന്നു. നമ്മുടെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ പിന്നെ അതികഠിനമായ വയറുവേദന ഉണ്ടാകുന്ന ഒരു സംഭവം. അപ്പൊ അതിനാണ് ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന് പറയുന്നത്. ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ത് ചെയ്യുന്നു,
ഒഴിവാക്കുന്നു. അപ്പൊ ശക്തമായ വയറുവേദന നമുക്കറിയാം, നമ്മുടെ പിന്നെ ലേഡീസ് ഒക്കെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് പറയും വയറ് വേദനിക്കുന്നു പറയും. അപ്പൊ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വയറുവേദന എന്ത് ചെയ്യാൻ പറ്റും, ശക്തമായ വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടാൻ ഇത് സഹായിക്കും. പിന്നെയോ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതുപോലെ ഓറൽ കെയർ ആയിട്ട് അല്ലെ, നമ്മുടെ വായു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പൊ വായുനാറ്റം അല്ലെങ്കിൽ വായ്ക്കകത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ഇതിനൊക്കെ മറികടക്കാൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ പുതിന ഹെൽപ്പ് ചെയ്യുന്നു. നമുക്കറിയാം പെട്ടെന്ന് നമുക്ക് തന്നെ വായ്ക്കകത്തുനിന്നും ഒരു ദുർഗന്ധം വരുമ്പം വീട്ടിൽ പുതിനയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പല സമയത്ത് അത് ട്രൈ ചെയ്യാറുണ്ട്. പുതിന ഒന്നോ രണ്ടോ ഇല പിച്ച് എന്ത് ചെയ്യുന്നു, വായ്ക്കകത്തിട്ട് ചവച്ച് കഴിക്കാറുണ്ട്. അപ്പം കഴിക്കുമ്പോൾ ഒന്ന് വായ ക്ലീൻ ആകുന്നു, മറ്റൊന്ന് അതെന്ത് ചെയ്യുന്നു, വയറിലേക്ക് ചെല്ലുമ്പോൾ വയറും എന്ത് ചെയ്യും, ക്ലീൻ ആവും. വയറിനകത്ത് എന്തെങ്കിലും ഗ്യാസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇറിറ്റേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് റിലീസ് ആവുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് ഓറൽ കെയർ ആയിട്ടും എന്ത് ചെയ്യുന്നു, നമ്മുടെ പുതിന പിന്നെ പ്രവർത്തിക്കുന്നു. അതുപോലെ നമ്മുടെ മസ്തിഷ്കം, തലച്ചോറിന്റെ ശക്തി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. നമ്മുടെ രോഗപ്രതിരോധ ശേഷി, നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി എന്ത് ചെയ്യാൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. സ്ട്രെസ് അല്ലെങ്കിൽ ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പുതിനയുടെ ഉപയോഗം അത് മറികടക്കാൻ, ആ സിറ്റുവേഷനെ മറികടന്ന് മുന്നോട്ട് പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകം ഇതിലുണ്ട്, നമ്മുടെ പുതിനയിൽ ഉണ്ടെന്നാണ്. അപ്പൊ ഇത്രയും മനോഹരമായ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പ്രോഡക്റ്റ് ആണ്, അല്ലെങ്കിൽ പുതിന ഏതിൽ ചേർത്തിട്ടുണ്ട്, നമ്മുടെ സീറ്റോപാൻ കഫ് സിറപ്പിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു ചേരുവയാണ് വാസ എന്ന് പറയുന്നത്, മലബാർ നട്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നമ്മുടെ ബ്രീത്ത് സംബന്ധമായ, നമ്മുടെ ശ്വസന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആണ് ഈ വാസ എന്ന് പറയുന്ന ഈ ചെടി. ഈ ചെടി ഏതിനകത്ത് ചേർത്തിട്ടുണ്ട്, നമ്മുടെ സീറ്റോപാൻ ചേർത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെ സ്വാഭാവിക ശുദ്ധീകരണ പ്രവർത്തനം എന്ത് ചെയ്യുന്നു, വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ ഡീടോക്സിഫിക്കേഷൻ സ്വാഭാവികമായി നാച്ചുറൽ ആയിട്ട് നമ്മുടെ ശരീരത്തിലെ ശുദ്ധീകരണ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കാൻ ഇത് സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ രക്തത്തിൽ ഉണ്ടാവുന്ന ടോക്സിൻസ് ഒക്കെ എന്ത് ചെയ്യാൻ, പിന്നെ ഇല്ലാതാക്കാനും, ശ്വാസകോശത്തിൽ സ്ഥിരമായി ഉണ്ടാകുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്യാനൊക്കെ ഇത് സഹായിക്കും. നമ്മുടെ വാസ എന്ന് പറയുന്ന ഈ ചെടി സഹായിക്കും. അതുപോലെ കരളിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, അതുപോലെ ചർമ്മത്തിന്റെ പുനരുജ്ജീവനം അല്ലെ, അതായത് പിന്നെ ഈ റീജുവനേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അത് നടത്താനും ഇത് സഹായിക്കും. നമ്മുടെ ഈ വാസ എന്ന് പറയുന്ന ഈ മലബാർ നട്ട് എന്ന് പറയുന്ന ഈ ചെടി നമ്മുടെ സീറ്റോപാനിലൂടെ നമുക്ക് ഇത് കഴിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ കിട്ടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും ഗുണങ്ങൾ അല്ലെങ്കിൽ ഇത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഏകദേശം പിന്നെ 12ഓളം പിന്നെ റെമഡികൾ അല്ലെങ്കിൽ ചേരുവകൾ ഏതിനകത്തുണ്ട്, നമ്മുടെ സീറ്റോപാൻ എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞൻ പ്രോഡക്റ്റിൽ ഉണ്ടെന്നുള്ളതാണ് ഇതിന്റെ വാസ്തവം. വളരെ മനോഹരമായ ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം ഞാനത് വീട്ടിൽ ഉപയോഗിച്ച് എന്റെ കുഞ്ഞിനാണെങ്കിൽ, പിന്നെ അവള് നഴ്സറി പഠിക്കുന്നുണ്ട്. അപ്പൊ അവള് നഴ്സറി പോകുമ്പോൾ ഞാൻ വീട്ടിൽ കവർ പാലൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷെ അവിടെ ടീച്ചറാണെങ്കിൽ എന്ത് ചെയ്യും, കവർ പാല് വാങ്ങി പിള്ളേർക്ക് എല്ലാവർക്കും കൊടുക്കും. അതിന്റെ കൂട്ടത്തിൽ എന്റെ മോൾക്കും കൊടുക്കും. മോൾക്ക് അത് ഇഷ്ടമല്ല, എന്നാലും നിർബന്ധിച്ച് എന്ത് ചെയ്യും, ആ കുഞ്ഞിന് കൊടുക്കും. അപ്പൊ അവള് രാത്രി വന്നിട്ട് ഭയങ്കര ചുമയായിരിക്കും. കാരണം ഈ കവർ പാല് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, കഫം ക്രിയേറ്റ് ചെയ്യുകയും പിന്നെ ശക്തമായി ചുമയ്ക്ക് രാത്രി ഭയങ്കരമായിട്ട് അവള് ബുദ്ധിമുട്ടും. അപ്പൊ അങ്ങനെ ഉള്ള അവസ്ഥ. അപ്പൊ രാത്രിയൊക്കെ ഞാൻ പിന്നെ എണീപ്പിച്ച് പോയിട്ട് അവളെ ഒന്ന് ഛർദ്ദിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറെ കഫമൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. അപ്പൊ അത്തരത്തിലൊരു ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലാണ്. ശരിക്കും പറഞ്ഞാല് പലപ്പോഴും നമ്മുടെ DXN മെമ്പേഴ്സ് ഒക്കെ പറയാറുണ്ട്, നമ്മുടെ DXന്റെ ഓരോ പ്രൊഡക്റ്റുകളും പിന്നെ ആ സമയത്ത് ഇറക്കുന്നത് അവനവന് വേണ്ടിയാണ്. അപ്പൊ ഞാൻ എന്റെ വിചാരം അല്ലെങ്കിൽ എന്റെ ഒരു ചിന്ത എന്ന് പറയുന്നത്, ഈ സീറ്റോപാൻ എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റ് എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്റെ കുഞ്ഞിന് വേണ്ടി DXN കമ്പനി എന്ത് ചെയ്തതാണ്, ഇറക്കിയ ഒരു പ്രൊഡക്റ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്രയും ബെനിഫിറ്റ് എനിക്കുണ്ട്. കാരണം എന്റെ കുഞ്ഞിനെ ഞാനിപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒന്ന് കുടിച്ചു നോക്കി, വളരെ ടേസ്റ്റി, മധുരവും ഇച്ചിരി എരിവും ഒക്കെ ചേർന്ന ഒരു നല്ലൊരു എന്താ പറയാ ടേസ്റ്റ് ആണ് ഈ നമ്മുടെ സിറ്റോപാൻ എന്ന് പറയുന്ന കഫ് സിറപ്പ് എന്ന ഈ പ്രോഡക്റ്റ്. അപ്പൊ ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഈ പ്രോഡക്റ്റിന്റെ പ്രത്യേകത എന്താ, ഹെർബൽ റെസിപ്പീസ് ആണ് അല്ലെ, പ്രൈമർലി ക്രാഫ്റ്റഡ് വിത്ത് നാച്ചുറൽ ഹെർബ്, നാച്ചുറൽ ആയിട്ടുള്ള പ്രകൃതിദത്തമായ ചേരുവകളാണ്, ഹെർബുകളാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് നമുക്ക് ഈ പ്രോഡക്റ്റുകൾ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ സിറ്റോപാൻ കഫ് സിറപ്പ് വാങ്ങി നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും എന്ത് ചെയ്യാം, കൊടുക്കാൻ സാധിക്കും. യാതൊരുവിധ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ ഇതിന്റെ പ്യൂരിറ്റി അല്ലെ, ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്, ഇതിന്റെ ശുദ്ധത എന്ന് പറയുന്നത് ഗ്യാരണ്ടി ആണ്. കാരണം നമ്മുടെ DXN എന്ന മഹാപ്രസ്ഥാനത്തിന്റെ സ്റ്റെബിലിറ്റിയും അതിന്റെ നമ്മുടെ കമ്പനിയുടെ ആ ഒരു ഇത്രയും വർഷത്തെ 30ഓളം വർഷത്തിന്റെ പ്രവർത്തന പാരമ്പര്യവും ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യില്ല, കമ്പനി ഒരു മോശമായ ഒരു പ്രോഡക്റ്റ് നമ്മളെ പറ്റിക്കില്ല. അത് ഗ്യാരണ്ടീഡ് ആണ്. അപ്പൊ അത്രയും പിന്നെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്പനി നമുക്ക് തരുന്ന ഒരു ഗ്യാരണ്ടിയാണ് ഇതിന്റെ പ്യൂരിറ്റി എന്ന് പറയുന്നത്, ശുദ്ധി എന്ന് പറയുന്നത് അല്ലെ. അതുപോലെ തന്നെ ഫാമിലി കെയർ ആയിട്ട് അല്ലെ,
ഒരു ഫാമിലിക്ക് ഒരു കെയർ ആയിട്ട്, ഫാമിലിയുടെ ഒരു പ്രൊട്ടക്ടർ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ സിറ്റോപാൻ എന്ന് പറയുന്ന ഈ മനോഹരമായ പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാനും ഒരു ഹെർബൽ റെസിപ്പിയും പ്യൂരിറ്റി ഗ്യാരണ്ടീഡ് ആയിട്ടുമുള്ള വളരെ മനോഹരമായ ഒരു കുഞ്ഞൻ പ്രോഡക്റ്റ് ആണ് നമ്മുടെ സിറ്റോപാൻ. ഇത് നോൺ ഡ്രോസിയാണ്. അത് നമുക്ക് ഇച്ചിരി അളവ് കൂടിയാലും, നമുക്കറിയാം നമ്മൾ ഇംഗ്ലീഷ് മെഡിസിനോ അല്ലെങ്കിൽ മറ്റ് സിറപ്പുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അളവിൽ കൂടുതൽ ഉപയോഗിച്ചാൽ മയക്കമൊക്കെ വരും അല്ലെ? ശരീരം പെട്ടെന്ന് മയങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം അതിൽ ഹാനികരമായ പല കെമിക്കൽസും ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ഇച്ചിരി അളവ് കൂടി പോയാലും നമുക്ക് എന്ത് ചെയ്യാൻ എന്തില്ല, നമുക്ക് അങ്ങനെ അത്തരത്തിലുള്ള മയക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം ഇതിലെ ചേരുവകളെല്ലാം ഹെർബുകളാണ്, നാച്ചുറൽ ഹെർബുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ പിന്നെ ആക്റ്റീവായി നിലനിർത്താൻ എന്ത് ചെയ്യും, നമ്മുടെ സഹായിക്കുന്നതാണ്. പിന്നെ ഈസി ടു യൂസ് ആണ് അല്ലെ, നമുക്ക് യൂസ് ചെയ്യാൻ വളരെ വളരെ എളുപ്പമാണ്. അതുപോലെ ഫാസ്റ്റ് കംഫർട്ട്, ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും വേഗത്തിൽ നമ്മുടെ ശരീരത്തിൽ, നമുക്കറിയാം. ഞാനത് നമ്മുടെ ബിജി മേഡത്തിന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ജസ്റ്റ് അത് കുടിക്കുമ്പോൾ തന്നെ നാവ് മുതൽ ഇങ്ങനെ അന്നനാളത്തിലൂടെ ഇങ്ങനെ ഇറങ്ങി പോകുന്നത് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. അത്രയും മനോഹരമായ ഒരു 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 സ്ട്രക്ചർ ആണ് നമ്മുടെ ഈ സിറ്റോപാൻ എന്ന് പറയുന്ന ഈ കഫ് സിറപ്പിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഇത്രയും ഗുണഗണങ്ങളുള്ള ഹെർബുകളുടെ ഒരു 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 കൂട്ടം അല്ലെ, ഹെർബുകളുടെ ഒരു ചേരുവ അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ പ്രൊഫൈലാണ് നമ്മുടെ സിറ്റോപാൻ. ഈ സിറ്റോപാന്റെ വിലയോ അതിലും വലിയ മനോഹരമാണ്. MRP എന്ന് പറയുന്നത്, മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 150 രൂപയേ ഉള്ളൂ അല്ലെ. അപ്പൊ 150 രൂപ കൊടുത്ത് പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏതൊരു കസ്റ്റമറിന് വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ DXN മെമ്പർഷിപ്പ് എടുത്ത ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് ഉള്ള ആളുകൾക്കാണെങ്കിൽ 120 രൂപയ്ക്ക് അത് കിട്ടും. അപ്പോൾ ഇതിന്റെ DP/PV ഒക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അത് നോട്ട് ചെയ്യാം. അപ്പൊ ഞാനിത് കാണിച്ചത് നമ്മുടെ ഏറ്റവും പുതിയൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഇതിന്റെ MRPയും DPയും അത് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ MRP എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളിലും നമ്മുടെ ഈ സിറ്റോപാൻ എന്ന് പറയുന്ന ഈ കഫ് സിറപ്പ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയട്ടെ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഓരോ കുടുംബത്തിലും ആ കുടുംബത്തിന്റെ ഒരു പ്രൊട്ടക്ടറായിട്ട്, ആ കുടുംബത്തിലെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ പ്രൊട്ടക്ടറായിട്ട് നമുക്കത് കൊടുക്കാൻ സാധിക്കട്ടെ. ഏറ്റവും ഇതിന്റെ മറ്റ് സോഴ്സുകൾ, ഇതിന്റെ എന്താ പറയാ, ഇതിന്റെ തെളിവുകൾ ഇതൊക്കെ എടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ഇതിലെ ഓരോ പ്രോഡക്റ്റിന്റെയും അല്ലെങ്കിൽ ഈ ഓരോ റെമഡിയുടെയും ഹെർബുകളുടെയും പിന്നെ പ്രത്യേകതകളും അതിന്റെ ബെനിഫിറ്റുകളും അടങ്ങുന്ന സോഴ്സും നമുക്കുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പിന്നെ കണ്ട് മനസ്സിലാക്കി ഉപയോഗിക്കാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ഈ സിറ്റോപാൻ എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റിന്റെ പ്രത്യേകത. ഇനി ഇതിന്റെ ഡോസേജ് എന്ന് പറയുന്നത്, ഇത് 100 ml ആണ് നമുക്ക് വരുന്നത്. ചിൽഡ്രൻ, കുട്ടികൾക്കാണെങ്കിൽ 1 മുതൽ 2 സ്പൂൺ വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. 1 സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂണോ കൊടുക്കാൻ സാധിക്കും. 2 നേരം അല്ലെങ്കിൽ 3 നേരം ഡെയിലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കും. ഇപ്പൊ ശക്തമായ ചുമയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ചുമയോ അല്ലെങ്കിൽ വയറുവേദനയോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, 3 നേരം വരെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഒരു യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല. 1 മുതൽ 2 സ്പൂൺ വരെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇനി മുതിർന്നവരാണെങ്കിൽ, അഡൽട്ട് ആണെങ്കിൽ 2 അല്ലെങ്കിൽ 3 സ്പൂൺ, 2 സ്പൂൺ അല്ലെങ്കിൽ 3 സ്പൂൺ കൊടുക്കാം. 3 നേരം അല്ലെങ്കിൽ 4 നേരം നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി ഉപയോഗിക്കാൻ സാധിക്കും. അപ്പൊ ആ തരത്തിൽ പിന്നെ ഏത് വ്യക്തിക്കും വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു റെമഡിയാണ് അല്ലെ, കഫ് റെമഡിയാണ് നമ്മുടെ സിറ്റോപാൻ കഫ് സിറപ്പ്. അപ്പോൾ എല്ലാവർക്കും ഈ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും നമ്മുടെ ഈ പ്രോഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പൊ നമുക്ക് നിലവിൽ കമ്പനി ട്രയൽ പാക്ക് ആണ് നിലവിൽ എത്തിയിട്ടുള്ളത്. അതായത് പിന്നെ സാമ്പിൾ പാക്ക് പോലെയാണ് ഓരോ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും എത്തിച്ചിട്ടുള്ളത്. അപ്പൊ അതെല്ലാവരും എന്ത് ചെയ്യുക, അവരവരുടെ ID കാർഡ് ഉപയോഗിച്ച് വാങ്ങി പർച്ചേസ് ചെയ്ത് അവരവരുടെ വീട്ടിൽ അത് ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന്റെ ഫീഡ്ബാക്ക് ഒക്കെ എന്ത് ചെയ്യുക, സ്റ്റോക്ക് പോയിന്റിലും അല്ലെങ്കിൽ ലീഡേഴ്സിനോടൊക്കെ അറിയിക്കുക. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ തക്ക ഒരു സൈസ് അല്ലെങ്കിൽ അത്രയും വോളിയം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഒന്ന് ഓർമ്മിച്ചിരിക്കുക. കാരണം ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ പ്രോഡക്റ്റ് ആയതുകൊണ്ട് പിന്നെ സ്റ്റോക്ക്, ഒരു മിനിമം സ്റ്റോക്കേ നമുക്ക് മാർക്കറ്റിൽ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാ മെമ്പേഴ്സും എന്ത് ചെയ്യുക, ഇത് വാങ്ങി ഉപയോഗിക്കുക. ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണ്, നിങ്ങൾ അതിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് നല്ല ബൾക്കായിട്ടുള്ള സ്റ്റോക്ക് വരുമ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറ്റ് ആളുകളിലേക്ക് ഈസി ആയിട്ട് എത്തിക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും നേരം എന്നെ കേട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ എന്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. താങ്ക് യു സോ മച്ച്.